ഇന്ന് മത്തായി ശ്ലീഹായുടെ തിരുനാളാണ്. ഒരു മനുഷ്യന്റെയും അപ്പോസ്തലന്റെയും സുവിശേഷകന്റെയും നിറവുകളുണ്ട് അവന്റെ ജീവിതഗതിയിൽ. ദൈവനഗരത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ നമ്മെ വഴികാട്ടുന്ന ആദ്യ സുവിശേഷം മത്തായിയുടെ തൂലികയിൽ നിന്ന് ഉതിരുന്നു. ദൈവം തന്നെയാണ് സുവിശേഷങ്ങളുടെ ആത്യന്തിക രചയിതാവ്. സുവിശേഷകന്മാരും വിശുദ്ധ ഗ്രന്ഥകാരന്മാരും അവിടുത്തെ ഉപകരണങ്ങൾ മാത്രമാണ്. അവയൊന്നും മനുഷ്യന്റെ ഭാവനാവിലാസങ്ങളല്ലെങ്കിലും മനുഷ്യന്റെ സ്പർശവും ഗന്ധവും എഴുതപ്പെട്ട തിരുവചനത്തിൽ പടരാൻ ദൈവം അനുവദിക്കുന്നത് പോലെ. സുവിശേഷകർത്താക്കളുടെ പേര് നാല് സുവിശേഷത്തിലും കാണില്ല. കാരണം ഗ്രന്ഥകാരൻ വെറും സാക്ഷി മാത്രമാണെന്ന് അവന് തന്നെ അറിയാം. തങ്ങൾ കണ്ടതും കേട്ടതും തൊട്ടതും രുചിച്ചതുമായ ജീവന്റെ വചനത്തിന്റെ സാക്ഷികൾ. അവ ശ്രവിക്കുന്നവർ ക്രിസ്തുവിൽ വിശ്വസിക്കാനും അവന്റെ നാമത്താൽ ജീവനുള്ളവരായി മാറുവാനും വേണ്ടിയാണ് ഈ സുവിശേഷങ്ങൾ എഴുതപ്പെടുന്നത് പോലും. യോഹന്നാൻ 20:30-31 വരെ. ഇന്നലെ ഏശയ്യ 55:3 പറഞ്ഞു നിർത്തിയതുപോലെ തന്നെ ദൈവവചനം ശ്രവിക്കുന്നവർ ജീവനെ പുൽകിക്കഴിഞ്ഞു. പല വിശേഷണങ്ങളും മത്തായി എഴുതിയ സുവിശേഷത്തിനുണ്ട്. അതിലൊന്നാണ് സഭാത്മക സുവിശേഷം എന്ന പേര്, എക്ലേസിയൽ ഗോസ്പെൽ. സഭയെ സൂചിപ്പിക്കുന്ന എക്ലേസിയ എന്ന പദം ഈ സുവിശേഷത്തിൽ രണ്ടിടത്ത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. 16:18, 18:7 മറ്റ് സുവിശേഷങ്ങളിൽ ഇല്ലതാനും. ദൈവരാജ്യത്തിന്റെ സാർവത്രിക സ്വഭാവം വെളിവാക്കുന്ന സുവിശേഷം, ക്രിസ്തുവിന്റെ രാജകീയ മഹത്വം വിവരിക്കുന്ന സുവിശേഷം, തിരുസഭ എന്തായിരിക്കണമെന്ന് വ്യക്തമായ മാർഗനിർദ്ദേശം തരുന്ന സുവിശേഷം, ഇവയെല്ലാമാണ് മത്തായിയുടെ സുവിശേഷം. പഴയ നിയമത്തിൽ മോശയുടെ 5 നിയമഗ്രന്ഥങ്ങൾ പോലെ മോശയെപ്പോലും അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ പുതിയ നിയമത്തിന്റെ 5 ഗ്രന്ഥങ്ങളായിട്ടാണ് ഈ സുവിശേഷം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. നാഥന്റെ 5 പ്രഭാഷണ ഖണ്ഡങ്ങൾ, ഡിസ്കോസസ്. ഇന്നലെ ദാവീദിനോടുള്ള ഉടമ്പടി എങ്ങനെ ദൈവം ക്രിസ്തുവിൽ പൂർത്തിയാക്കിയെന്ന് ഏശയ്യ പ്രവചനം നാം ധ്യാനിച്ചുവല്ലോ. മത്തായിയും ഈയൊരു പ്രമേയത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ദാവീദിന്റെ രാജമുറയിലെ ക്രിസ്തുവിന്റെ സവിശേഷ സ്ഥാനം. ഇന്ന് സങ്കീർത്തനം 18 ഒരു രാജകീയ സങ്കീർത്തനമാണ്. രാജകീയ മഹത്വവും രാജാവിനെ ഉയർത്തുന്ന ദൈവിക ശക്തിയും വിളംബരം ചെയ്യുന്ന ഒന്ന്. അതിനെ തുടർന്ന് വരുന്ന ഇന്നത്തെ സങ്കീർത്തനം 19 ദാവീദിന്റെ ഒരു പ്രാർത്ഥനയാണ്. പ്രപഞ്ചത്തിലും സൃഷ്ടിയിലും ദൈവിക നിയമത്തിലും പ്രകടമാകുന്ന ദൈവിക വെളിപാടിനെയാണ് ഈ സങ്കീർത്തനം ധ്യാനിക്കുന്നത്. തന്റെ പരിമിതികളെക്കുറിച്ച് ബോധ്യത്തോടെ തന്നെയാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നതും. തീർച്ചയായും ദാവീദ് പുത്രനായ ക്രിസ്തു ദാവീദിനേക്കാൾ വലിയവനാണല്ലോ. സങ്കീർത്തനം 110 ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തുനാഥൻ ഈ സത്യം പഠിപ്പിക്കുന്നത് മത്തായി വരച്ചിടുന്നുണ്ട്. 22:41 മോശയുടെ നിയമത്തെ പൂർത്തീകരിക്കുവാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് ഗിരിപ്രഭാഷണ വേളയിൽ ഈശോ പഠിപ്പിക്കുന്നുമുണ്ട്. ഇതേ സുവിശേഷത്തിൽ മോശയേക്കാൾ വലിയവൻ. ഇന്ന് സങ്കീർത്തനം ഏറ്റുപാടുന്ന ദൈവത്തിന്റെ സൃഷ്ടിയിലെയും നിയമത്തിലെയും വെളിപാടിനേക്കാളും വലിയ വെളിപാടാണ് ദൈവം മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുനാഥനിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. സൃഷ്ടിയിലും നിയമത്തിലും ദൈവത്തെ കണ്ടെത്താനാകും. എന്നാൽ അവനെ പൂർണ്ണമായി കണ്ടെത്താൻ ക്രിസ്തുവിലേക്ക് തന്നെ നോക്കണം. ചില പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത് പോലെ മത്തായി 13:52 മത്തായി ശ്ലീഹായുടെ ഒരു കയ്യൊപ്പാണത്രേ. സുവിശേഷങ്ങളിൽ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ഉപമ. സ്വർഗരാജ്യത്തിന്റെ നിയമജ്ഞൻ പഴയതും പുതിയതുമായ നിധികൾ കണ്ടെത്തുന്നവന് തുല്യം. മത്തായി അങ്ങനെയായിരുന്നു. റോമാക്കാർക്ക് വേണ്ടി നിധി കാത്തിരുന്ന അവൻ ഒടുക്കം ഏറ്റവും അമൂല്യ നിധി തന്നെ കണ്ടെത്തി. ഏറ്റവും അനുഗ്രഹീതനായ ഒരു കവിയുടെ തൂലിക പോലെയായി തീർന്നു അവന്റെ മൊഴികൾ. സങ്കീർത്തനം 45. ഇന്നലെ നാം ധ്യാനിച്ച ദൈവത്തിന്റെ സമ്പൂർണ്ണ ഭാവങ്ങളായ സ്നേഹവും കരുണയും വിശ്വസ്തതയുമെല്ലാം ക്രിസ്തുവിലാണ് ഏറ്റവും പരിപൂർണമായി വിളങ്ങിയത്. അതാണ് ഇന്ന് സങ്കീർത്തനം 19 പറഞ്ഞു വയ്ക്കുന്ന രഹസ്യവും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4 ഇന്ന് ധ്യാന വിഷയമാകുന്നുണ്ട്. മത്തായി സഭാത്മക സുവിശേഷമാണെങ്കിൽ ഈ ലേഖനം സഭാത്മക ലേഖനമാണ്. സഭ, എക്ലേസിയ എന്ന പ്രയോഗം ഇതിൽ നിരവധി തവണ കടന്നു വരുന്നുണ്ട്. അക്കാലത്ത് ഭവന സമ്മേളനങ്ങളായിരുന്നു സഭാ കൂട്ടായ്മകൾ. എങ്കിലും ഈ ലേഖനം എക്ലേസിയ എന്ന് പറയുമ്പോൾ ഈ പ്രാദേശിക സഭാരൂപത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, ആഗോള സഭയെന്ന അർത്ഥത്തിൽ തന്നെയാണ്. അത് ഈ ലേഖനത്തിന്റെ ഒരു സവിശേഷതയുമാണ്. ഐക്യവും സമ്പൂർണതയും ഇതിൽ പ്രധാന പ്രമേയങ്ങളായി വരുന്നു. കാരണം അത് ദൈവം തന്നെ സ്ഥാപിച്ച് ഉറപ്പിച്ചതാണ്. ഭവനങ്ങളിൽ, സംസ്കാരങ്ങളിൽ തുടങ്ങി ഒരു പ്രാപഞ്ചികമാനം ആ ഐക്യത്തിന് കൈവരുന്നുണ്ട്. വിവാഹബന്ധങ്ങളെക്കുറിച്ചും യഹൂദരും ഗ്രീക്കുകാരും ഒന്നാകുന്നതിനെക്കുറിച്ചും സാർവത്രികമായ വീണ്ടെടുപ്പിനെക്കുറിച്ചും ഈ ലേഖനം സംസാരിക്കുന്നത് അതുകൊണ്ട് തന്നെ. കൊറിന്ത്യർ ധ്യാനിക്കുമ്പോൾ നാം കണ്ടുവരുന്നതുപോലെ ഇവിടെ വിഭാഗീയതയ്ക്കോ സ്പർദ്ധയ്ക്കോ സ്ഥാനമില്ല. ഈ ദൈവഭവനം അപ്പോസ്തലിക അടിസ്ഥാനത്തിൽ ദൈവം പണിതുയർത്തിയതാണ്. അപ്പോസ്തലനോ പ്രവാചകനോ ഏത് ശുശ്രൂഷയായാലും അത് ഈ ദൈവിക ഭവനം കെട്ടിപ്പടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് സങ്കീർത്തനം 19 നമ്മെ ഓർമ്മിപ്പിക്കും പോലെ
ദാവീദ് ഒരിക്കലും വ്യർത്ഥ ചിന്തയിൽ മുഴുകി താൻ രാജാവാണെന്ന് അഹങ്കരിക്കാത്തതുപോലെ ഈ സങ്കീർത്തനം വായിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ദാവീദ് നമ്മുടെ എല്ലാം അടയാളമാണ്. മഹത്വവും വീഴ്ചയും സമ്മേളിക്കുന്നവരാണ് നാം എല്ലാം. സഭയും അങ്ങനെ തന്നെ. അതിനാൽ ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും തന്നെ ആത്മസംഘർഷങ്ങളാണ്. എന്നാൽ ക്രിസ്തു ഈ സഹനങ്ങളിൽ നമുക്ക് താങ്ങായി വരുമ്പോൾ നമുക്ക് ഭയപ്പെടാൻ ഇനി കാരണങ്ങളില്ല. മൈക്കലാഞ്ചലോ എന്ന ആദ്യനാമമുള്ള രണ്ട് പ്രശസ്ത ചിത്രകാരന്മാരുണ്ട്. വെറും മൈക്കലാഞ്ചലോ എന്ന് നമുക്ക് പരിചിതനായ മൈക്കലാഞ്ചലോ സിമോണി, പിന്നെ മൈക്കലാഞ്ചലോ കരവാജിയോ. ഇതിൽ കരവാജിയോ വരച്ച ഒരു സുന്ദര ചിത്രമാണ് മത്തായിയുടെ വിളി, വൊക്കാസിയോണെ ദി സൻ മത്തേയോ. റോമിലെ സാൻ ലൂയിജി കപ്പേളയിൽ അത് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ലേവിയെ ചുങ്കസ്ഥലത്ത് നിന്ന് നാഥന് വിളിക്കുന്ന ഭാഗം. ഇരുട്ടും വെളിച്ചവും വളരെ സൂക്ഷ്മമായി ഇഴചേർക്കാൻ കഴിവുള്ള ഒരു ചിത്രകാരനായിട്ടാണ് കരവാജിയോ പ്രശസ്തനായിരിക്കുന്നത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കുന്ന ഏതാനും പേരുടെ നേരെ നാഥൻ വിരൽ ചൂണ്ടി നിൽക്കുന്നു. മൈക്കലാഞ്ചലോ സിമോണി വരച്ച സൃഷ്ടി എന്ന ചിത്രത്തിൽ ദൈവം ആദാമിന്റെ നേർക്ക് കൈനീട്ടുന്നത് പോലെയാണ് മൈക്കലാഞ്ചലോ കരവാജിയോ ഇത് വരച്ചു ചേർത്തിരിക്കുന്നത്. പൗലോശ്ലീഹ രണ്ടിടത്ത് ക്രിസ്തുവിനെ ആദവുമായി പൊരുത്തപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തു എന്ന രണ്ടാമത്തെ ആദം, റോമർ 5:19, പിന്നെ നാം ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്ന 1 കൊരിന്ത്യർ 15:22. നമുക്ക് ജീവനുണ്ടാകാൻ രക്ഷയെ പകർന്നു നൽകി നമ്മുടെ ശിക്ഷകളെ സ്വയം ഏറ്റുവാങ്ങിയ രണ്ടാമത്തെ ആദം, ഈ ദൈവകരുണയുടെ വിരൽ സ്പർശമാണത്. ഇനി ഈ ചിത്രത്തിൽ മത്തായി ഏതെന്ന് ഇതുവരെ ഒരു നിശ്ചയം വന്നിട്ടില്ല. ഒരാൾ എന്നെയാണോ വിളിക്കുന്നത് എന്ന മട്ടിൽ വിരലുകൊണ്ട് ഒരാംഗ്യം കാണിക്കുന്നത് പോലെ തോന്നും. ഒന്നുകൂടെ അത് സൂക്ഷിച്ചു നോക്കിയാൽ അപ്പുറത്തിരിക്കുന്നവനെ ചൂണ്ടിക്കാണിച്ച് ഇവനെയാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്നത് പോലെയും തോന്നും. ചില വിദഗ്ധർ പറയുന്നു, കരവാജ്യവും മനഃപൂർവ്വമായി തന്നെ സൃഷ്ടിച്ച ഒരാശയക്കുഴപ്പമാണിതെന്ന്. ദൈവകരുണ ഏറ്റവും അധികം വേണ്ടത് എനിക്ക് തന്നെയാണെന്ന് തിരിച്ചറിയാൻ, മാത്രമല്ല നാഥൻ ആര് വേണമെങ്കിലും വിളിച്ച് തന്നോട് അണയ്ക്കും എന്ന് തിരിച്ചറിയാനും. കാരണം ബലികളെക്കാളേറെ അവൻ കരുണയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഫ്രാൻസിസ് പാപ്പ തന്റെ ചെറുപ്പകാലത്ത് റോമിൽ വെച്ച് സാൻ ലൂയിജി കപ്പേളയിൽ പോയി ഈ ചിത്രത്തെ നോക്കി ധ്യാനിക്കുമായിരുന്നത്രേ. നാഥന്റെ നീട്ടിയ കരങ്ങളും മത്തായിയുടെ പ്രതികരണവും അവിടെ മിഴിവാർന്നു നിന്നു. എന്നിട്ട് പാപ്പ പറയും, ഇതാ ഞാൻ, നാഥൻ തന്റെ ദൃഷ്ടി ഉറപ്പിച്ച് കനിവാർന്നു നോക്കാൻ തയ്യാറായ ഒരു എളിയ പാപി. Yeah.